ഇതാ അടുത്ത സ്റ്റേഷൻ വയൽക്കര. കൈക്കര ആശാൻ സ്മാരകത്തിൽ കവിത ചൊല്ലാനും കവിതകൾ കേൾക്കാനും സാധിച്ചത് വളരെ ഭാഗ്യമായിട്ട് കരുതുന്നു. അതിന് ക്ഷണിച്ച ശാന്തൻ സാറിനെ ഹൃദയപൂർവ്വം സന്തോഷത്തോടെ ഓർക്കുന്നു. എൻ്റെ കവിത, ഞാൻ പാലക്കാട് ജില്ലയിലാണ്, ഞങ്ങളുടെ അടുത്താണ് ചെറുകര സ്റ്റേഷൻ. കവിതയുടെ പേര് അടുത്ത സ്റ്റേഷൻ വയൽക്കര. അടുത്ത സ്റ്റേഷൻ വയൽക്കര, ഘനഗാംഭീര ശബ്ദം മണിമുത്തുപോൽ, നേരം ഇരുളുമൊരന്തി നേരത്ത് ചുറ്റിലും വിസ്മയ കാഴ്ചകൾ കാണാം. അലങ്കാര ദീപങ്ങൾ മിന്നി മറയുന്നു, താഴെ മഴ പോൽ പെയ്തിറങ്ങും പ്രകാശം. ജന്മനാടിൻ വയൽ മണമോർമ്മയിൽ സ്തംഭിച്ചു നിൽപ്പൂ വയൽക്കര സ്റ്റേഷനിൽ. ജന്മനാടിൻ വയൽ മണമോർമ്മയിൽ സ്തംഭിച്ചു നിൽപ്പൂ വയൽക്കര സ്റ്റേഷനിൽ. ആമ്പൽ പൂവിടും ചെന്താമരമൊട്ടുപോൽ കൊമ്പി നിൽക്കുമാ പാടങ്ങളില്ല പാടവരമ്പുകൾ. ആമ്പൽ പൂവിടും ചെന്താമരമൊട്ടുപോൽ കൊമ്പി നിൽക്കുമാ പാടങ്ങളില്ല പാടവരമ്പുകൾ. കൊയ്തു കൂട്ടിയ കറ്റയടുക്കിയും വെയിലത്തുണക്കി മെതിച്ചും വട്ടിയിൽ കാറ്റിൽ പേറ്റി പതിരു തികഞ്ഞതും കതിർക്കുലകൾ മെടഞ്ഞ് വീടിനൈശ്വര്യ കണിയാമുമ്മറത്ത് അലങ്കാരമായതും. അമ്മതൻ കയ്യിലെ ഈർക്കിലിൻ പേടിയാൽ വൈക്കോൽ തുറക്കീഴെ പിണങ്ങിയൊളിച്ചതും വയൽക്കര പാലയിൽ പരിമളമൊഴുകും ഗാനാലാപം മുടിയഴിച്ചിട്ട യക്ഷികൾ. യക്ഷിയില്ല, പാലയില്ല, പാടവരമ്പുമില്ല, അവിടെ തലയുയർത്തി നിൽപ്പുണ്ടൊരു കൂറ്റൻ കാറ്റാടിയന്ത്രം. ഡോൺ കിക്സോട്ടിൻ പടയോട്ടമോർമ്മയിൽ പടവാളിൻ മൂർച്ചയിൽ കുതിരപ്പുറമേറി മിന്നൽ പിണരായി ഓർമ്മയിൽ ഒരു കളപ്പുര മായാതെ നിൽപ്പൂ ബാല്യത്തിലുച്ച വെയിലേൽക്കാതെ കാത്തതും. പുഞ്ചപ്പാടത്തൊരത്ഭുത കൊട്ടാരം മിഴിനട്ടു നിൽപ്പൂ കൂവിയെത്തും പഴുതാര വണ്ടികൾ. അന്യമായില്ല പാടവരമ്പുകൾ, അന്നമൂട്ടും ഗ്രാമവിശുദ്ധിയും. കുഞ്ഞിലങ്കാലാൽ ജലമുത്ത് തത്തിക്കളിച്ചൊര ബാല്യകാലങ്ങളും. നെൽക്കതിരിലും അവയ്ക്കും ചിത്രശലഭങ്ങളെങ്ങോ മറഞ്ഞുപോയി. വാനിൽ പറക്കുന്നു യന്ത്രത്തുടിപ്പുള്ള പക്ഷികൾ. നെൽക്കതിരിലും അവയ്ക്കും ചിത്രശലഭങ്ങളെങ്ങോ മറഞ്ഞുപോയി. വാനിൽ പറക്കുന്നു യന്ത്രത്തുടിപ്പുള്ള പക്ഷികൾ. ഓണനിലാവിൻ നിറമേന്തി മഞ്ഞ ശലഭങ്ങൾ പൂവായി വിരിയുന്നു. കതിർമണികൾ കൊത്തിപ്പറക്കുന്നു. ചെഞ്ചായം ചുണ്ടിൽ പുരട്ടിയ തത്തകൾ. മൂളിപ്പറക്കും ഓണത്തുമ്പിയെ കല്ലെടുപ്പിച്ചെന്നു മെല്ലെ ഉയർത്തവേ ചിറകറ്റ ഉടലുമായി തേങ്ങിക്കരഞ്ഞതും ഓർമ്മയിലൊരു വ്രണമായി നിൽപ്പൂ. വിണ്ടുകീറിയ പാടത്തിൻ മാറിൽ പൂട്ടിയ കന്നുകൾ ഏന്തി വലിച്ചു കലപ്പയാൽ ചാലുകൾ കീറി. വിണ്ടുകീറിയ പാടത്തിൻ മാറിൽ പൂട്ടിയ കന്നുകൾ ഏന്തി വലിച്ചു കലപ്പയാൽ ചാലുകൾ കീറി. കാലവർഷത്തിൻ ആദ്യ നീർത്തുള്ളി മൺകട്ടയിൽ ഒരു നെടുവീർപ്പായി പുതുമണ്ണിൻ ഗന്ധമുയർത്തി. ആയിരത്താണ്ടിൻ പരിണാമസന്ധിയിൽ നിന്നുണരും തളിർപ്പച്ച ഒരോർമ്മയായി നിൽപ്പൂ. ആയിരത്താണ്ടിൻ പരിണാമസന്ധിയിൽ നിന്നുണരും പച്ചപ്പ് ഒരോർമ്മയായി നിൽപ്പൂ. ഒരു ചെറിയ കവിത. കോർപ്പറേറ്റുകൾക്ക് മുന്നിൽ, ഭരണകൂടത്തിന് മുന്നിൽ, ഫാസിസത്തിന് മുന്നിൽ നമ്മുടെ ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ, സൗഹൃദത്തിലൊക്കെ നമുക്ക് നമ്മുടെ വ്യക്തിത്വം പണയം വെച്ചുകൊണ്ട് അടിയറവ് പറയേണ്ട അവസ്ഥയുണ്ടാവാറുണ്ട്. എൻ്റെ കവിത നായ.
എനിക്ക് എപ്പോഴാണ് വാല് മുളച്ചത്? എനിക്ക് എപ്പോഴാണ് വാല് മുളച്ചത്? കൂർത്ത ചെവികൾ എപ്പോഴാണ് താഴേക്ക് തൂങ്ങിയത്? കൂർത്ത ചെവികൾ എപ്പോഴാണ് താഴേക്ക് തൂങ്ങിയത്? എൻ്റെ നാവുകൾ എപ്പോഴാണ് കീഴ്ത്താടിക്കും കീഴെ ഞാണ്ട് കിടന്നത്? എൻ്റെ നാവുകൾ എപ്പോഴാണ് കീഴ്ത്താടിക്കും കീഴെ ഞാണ്ട് കിടന്നത്? ഞാൻ എപ്പോഴാണ് വാലാട്ടി തുടങ്ങിയത്? എപ്പോഴാണ് പാദങ്ങൾ നക്കി തുടങ്ങിയത്? എപ്പോഴാണ് അനുസരണയാൽ ചുരുണ്ടുകൂടി കിടന്നത്? എപ്പോഴാണ് ഉച്ഛിഷ്ടം ഭക്ഷിച്ചു തുടങ്ങിയത്? എപ്പോഴാണ് ഉച്ഛിഷ്ടം ഭക്ഷിച്ചു തുടങ്ങിയത്? അപ്പോഴാണ് ഞാൻ കുരയ്ക്കാൻ മറന്നുപോയത്. വിഴുങ്ങിയതൊക്കെ ഓക്കാനിച്ച് വീണ്ടും രുചിയോടെ കഴിച്ചപ്പോഴാണ് ഞാൻ കുരയ്ക്കാൻ മറന്നുപോയത്. വിഴുങ്ങിയതൊക്കെ ഓക്കാനിച്ച് വീണ്ടും രുചിയോടെ കഴിച്ചപ്പോഴാണ് ഞാൻ കുരയ്ക്കാൻ മറന്നുപോയത്. നന്ദി.